നമസ്തേ. കഥകളത്തി സാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കവിതയാണ് പാടുന്നത്. ഞാൻ തന്നെ എഴുതിയ കവിതയാണ്. ഞാനിങ്ങനെ പല പ്രാവശ്യം ഗുരുവായൂർക്ക് തൊഴുവാനായിട്ടൊക്കെ പോകാറുണ്ട്. ആ സമയത്ത് കിഴക്കേ നടക്ക ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടയിലേക്ക് കൊടിമരച്ചോട് വരെ ഇങ്ങനെ നടക്കണതിനിടയ്ക്കുള്ള രണ്ട് വശത്തും കാണുന്ന കടകളിലൊക്കെ ഭഗവാന്റെ ജീവിതത്തിലെ വ്യത്യസ്തമായ രൂപങ്ങൾ പ്രദർശിപ്പിച്ചു കൊണ്ടുള്ള പല ഫോട്ടോകളും കാണാറുണ്ട്. ആ ഫോട്ടോയിൽ ഭഗവാൻ ജനിച്ച് അച്ഛൻ ഒരു കൊട്ടയിലാക്കി യമുന നദി കടത്തി നന്ദഗോപൻ്റെ വീട്ടിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോകുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും, അത് കഴിഞ്ഞ് അദ്ദേഹം ഗോവർദ്ധനധാരിയായി നിൽക്കുന്നത്, പിന്നീട് പ്രഹ്ലാദനെ സംരക്ഷിക്കാനായിട്ട് നരസിംഹാവതാരമായി വരുന്നത്, ഗോപികമാരുടെ ആടകളൊക്കെ വാരി ആലിൻമുകളിൽ കയറിയിരിക്കുന്നത്, കാളിയമർദ്ദനമാടുന്നത്, മണ്ണ് തിന്നിട്ട് യശോദാമ്മയെ പരിഭ്രമിച്ച് യശോദാമ്മ ആ തിരുവായിലെ ഭൂലോകം 14 ലോകങ്ങളും കണ്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം പ്രദർശിപ്പിക്കുന്ന പലതരത്തിലുള്ള ചിത്രങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ഭഗവാന്റെ ജീവിതത്തിലെ ഓരോരോ സന്ദർഭങ്ങളാണ്. നമുക്ക് ആ സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന് എനിക്ക് അറിയാവുന്ന വിധത്തിൽ ഞാൻ ഇവിടെ ഒന്ന് ഓർമ്മിക്കുകയാണ്. ഈ കവിത എല്ലാ പടത്തിലും പൊതുവായിട്ട് കാണുന്ന ഒരേ ഒരു കാര്യം, ഭഗവാന്റെ അതിമനോഹരമായ ആ ഒരു പുഞ്ചിരി, അത് എല്ലാ സന്ദർഭങ്ങളിലും ഒരുപോലെയാണ്. നമുക്ക് നുകരാവുന്ന ഒരു മധുരരസമാണത്. ഭഗവാന്റെ ആ നുകരാവുന്ന മധുരരസമായ ഇതിലെ സന്ദർഭങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ കവിതയ്ക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന പേര് തിരുമധുരം. നമുക്ക് തിരുമധുരം കേൾക്കാം. ഒന്ന് ശ്രദ്ധിച്ചോളൂ. ആദ്യം അദ്ദേഹത്തിൻ്റെ ജനനം മുതലുള്ള ഓരോരോ സന്ദർഭങ്ങളാണ്. മധുരാപുരിയിലെ തടവറയിൽ ഹരിചന്ദന ഗന്ധമുയർന്നപ്പോൾ, മധുരാപുരിയിലെ തടവറയിൽ ഹരിചന്ദന ഗന്ധമുയർന്നപ്പോൾ, ദേവകി തനയനുണർന്നപ്പോൾ, ശൗരേ പാരിനു പാലൊളി തൂകും, ശൗരേ പാരിനു പാലൊളി തൂകും, വിരിയും പുഞ്ചിരി തിരുമധുരം, നുകരും ഞാനാ മധുരരസം. പൂനിലാവൊളി ചൊരിയും രാവിൽ പൂതനയാകും മായമ്മ, പൂനിലാവൊളി ചൊരിയും രാവിൽ പൂതനയാകും മായമ്മ, പാറു ചുരത്തിയ പാലമൃത് പുഞ്ചിരിയോടെ പൂജിക്കുമ്പോൾ, മാറു ചുരത്തിയ പാലമൃത് പുഞ്ചിരിയോടെ പൂജിക്കുമ്പോൾ, വിരിയും പുഞ്ചിരി തിരുമധുരം, നുകരും ഞാനാ മധുരരസം. ചെറുവിരലാലൊരു മലയെ നീ കുടയായി ചൂടുമ്പോൾ, ചെറുവിരലാലൊരു വൻമലയെ നീ കുടയായി ചൂടുമ്പോൾ, വിസ്മയമോടെ ബാലകവൃന്ദ, വിസ്മയമോടെ ബാലകവൃന്ദ, ഹരിഗോവിന്ദ ഹരിഗോവിന്ദ വിളിക്കുമ്പോൾ, വിസ്മയമോടെ ബാലകവൃന്ദം ഹരിഗോവിന്ദ ഹരിഗോവിന്ദ വിളിക്കുമ്പോൾ, വിരിയും പുഞ്ചിരി തിരുമധുരം, നുകരും ഞാനാ മധുരരസം. മണ്ണപ്പത്തിൻ രുചി നോക്കുമ്പോൾ, മണ്ണും വിണ്ണും വിസ്മയമാക്കി, മണ്ണപ്പത്തിൻ രുചി നോക്കുമ്പോൾ, മണ്ണും വിണ്ണും വിസ്മയമാക്കി, തിരുവായ്ക്കുള്ളിലൊതുക്കുമ്പോൾ,
തിരുമുഖമാകെ മനോഹരമാക്കും. തിരുവായ്ക്കുള്ളിലൊതുക്കുമ്പോൾ തിരുമുഖമാകെ മനോഹരമാക്കും. വിരിയും പുഞ്ചിരി തിരുമധുരം നുകരും ജ്ഞാനാ മധുരരസം. കരുണാമയനേ കരുണാമയനേ എന്നൊരു നാൾ കയറ് വരിഞ്ഞോരുരലും കൊണ്ടു നീയോടുമ്പോൾ. കരുണാമയനേ എന്നൊരു നാൾ കയറ് വരിഞ്ഞോരുരലും കൊണ്ടു നീയോടുമ്പോൾ. പുറകെ വരുന്നോരമ്മയ്ക്കായി പുറകെ വരുന്നോരമ്മയ്ക്കായി വിരിയും പുഞ്ചിരി തിരുമധുരം നുകരും ജ്ഞാനാ മധുരരസം. പ്രഹ്ലാദസ്തുതി കേൾക്കുമ്പോൾ പിളരും തൂണിൽ നിന്നുണരും. പ്രഹ്ലാദസ്തുതി കേൾക്കുമ്പോൾ പിളരും തൂണിൽ നിന്നുണരും. ഭഗവാനേ ഭഗവാനേ നിന്നരസിംഹം ഭീകരമെന്തൊരു ബീഭത്സം. കുടൽമാലകൾ മാറിൽ ചാർത്തുമ്പോൾ വിരിയും പുഞ്ചിരി തിരുമധുരം നുകരും ജ്ഞാനാ മധുരരസം. ഗോപികമാരുടെ മാനസചോരൻ ഗോപികമാരവരറിയാതെ. ഗോപികമാരുടെ മാനസചോരൻ ഗോപികമാരവരറിയാതെ. ആടകൾ വാരിട്ടരയാൽ കൊമ്പത്തോരോ നായവ തൂക്കുമ്പോൾ. ആടകൾ വാരിട്ടരയാൽ കൊമ്പത്ത് ഓരോ നായവ തൂക്കുമ്പോൾ. വിരിയും പുഞ്ചിരി തിരുമധുരം നുകരും ജ്ഞാനാ മധുരരസം. സുന്ദരമാകും യമുനാതീരേ സുന്ദരമാകും യമുനാതീരേ സുരഭീവൃന്ദം മേയുമ്പോൾ. ഗോപാലകരുടെ ശോകമകറ്റാൻ ഗോപാലകരുടെ ശോകമകറ്റാൻ കാളിയമർദ്ദനമാടുമ്പോൾ കാളിയമർദ്ദനമാടുമ്പോൾ. വിരിയും പുഞ്ചിരി തിരുമധുരം നുകരും ജ്ഞാനാ മധുരരസം. കൗരവസഭയിൽ നിന്നുയരും ദീനവിലാപം കേൾക്കുമ്പോൾ. കൗരവസഭയിൽ നിന്നുയരും ദീനവിലാപം കേൾക്കുമ്പോൾ. ദ്വാരകവാസിൻ കൃഷ്ണ ആപദ്ബാന്ധവ കൃഷ്ണ. ദ്വാരകവാസിൻ കൃഷ്ണ ആപദ്ബാന്ധവ കൃഷ്ണ. തൃക്കൈ വെണ്ണകളുരുകുന്നു തൃക്കൈ വെണ്ണകളുരുകുന്നു. തൃപ്പുടവകളായവയൊഴുകുന്നു തൃക്കൈ വെണ്ണകളുരുകുന്നു. തൃപ്പുടവകളായവയൊഴുകുന്നു. വിരിയും പുഞ്ചിരി തിരുമധുരം നുകരും ജ്ഞാനാ മധുരരസം. പലവിധ ഭാവം പലവിധ രൂപം പലരും നുകരുമീ തിരുമധുരം. പലവിധ ഭാവം പലവിധ രൂപം പലരും നുകരുമീ തിരുമധുരം.
ഞാനും നുകരുമി തിരുമധുരം, ഞാനും നുകരുമി തിരുമധുരം. മതിയായില്ല തിരുമധുരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും ഈ കവിതകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.